നമസ്കാരം. ഈസി ആയുർവേദയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശിൽപ രാംദാസ്. ഇന്നത്തെ ചോദ്യം ഇതാണ്: തൈര് പോലുള്ള ആവിശ്യന്തി ഭക്ഷണങ്ങൾ രസഹാ സ്രോതസ്സുകൾ അടയ്ക്കുന്നു. ഇത്തരം ഭക്ഷണങ്ങൾ ദിവസവും കഴിക്കുന്നത് ദോഷകരമാണോ? രസഹാ സ്രോതസ്സുകൾ തുറക്കാനും ശുദ്ധീകരിക്കാനും സഹായിക്കുന്ന മരുന്നുകൾ ഏതൊക്കെയാണ്? ആവിശ്യന്തി എന്നത് ആഹാര വസ്തുക്കളുടെ ഗുണങ്ങളിൽ ഒന്നാണ്. ഭാവപ്രകാശം എന്ന പാഠപുസ്തക പ്രകാരം പാഴ്ചില്യാത് ഗൗരവാദ്രവ്യം രുദ്വാ രസവഹാ സിരഹ ദത്തേയത് ഗൗരവം യത്സ്യാത് അവിശ്യന്തി യഥാതി. ശരീര സ്രോതസ്സുകൾ അടയ്ക്കുന്ന അമിതമായി വഴുവഴുപ്പുള്ള സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ആഹാര വസ്തുക്കളാണ് അവിശ്യന്തി ഗുണമുള്ള പദാർത്ഥങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇതരം ഭക്ഷ്യവസ്തുക്കൾ ശരീര സ്രോതസ്സുകളെ അടയ്ക്കുന്നു. ശീതീകരണ സ്വഭാവമുള്ള എണ്ണകളും കൊഴുപ്പുകളും അവിശ്യന്തി ഗുണവുമായി താരതമ്യപ്പെടുത്താം. ഉദാഹരണത്തിന്, വെളിച്ചെണ്ണ. ഇതിന്റെ എണ്ണമയവും വഴുവഴുപ്പും കാരണം സ്രോതസ്സുകളിൽ ഒട്ടിപ്പിടിക്കാനും തടസ്സങ്ങൾ ഉണ്ടാക്കാനും ഇടയാക്കും. ഇക്കാരണത്താൽ ഉയർന്ന കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അവിശ്യന്തി ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പറഞ്ഞിരിക്കുന്നു. സാധാരണയായി ഇത്തരം ഭക്ഷണങ്ങൾ ശരീരഭാരവും ഉറക്കവും കഫദോഷവും വർദ്ധിപ്പിക്കുകയും ദഹനശക്തി കുറയ്ക്കുകയും ചെയ്യുന്നു. പശുവിൻ പാലിൽ നിന്നുള്ള തൈരിനേക്കാൾ എലുമപ്പാലിൽ നിന്നും തയ്യാറാക്കുന്ന തൈരും അവിശ്യന്തിയാണ്. അവിശ്യന്തി ഗുണമുള്ളതിനാൽ തൈര് ദിവസവും കഴിക്കാൻ ശുപാർശ ചെയ്യുന്നില്ല, പകരം മോര് സ്ഥിരമായി ഉപയോഗിക്കാം. അവിശ്യന്തി പദാർത്ഥങ്ങൾക്ക് ഉദാഹരണങ്ങൾ: ശർക്കര ചേർത്ത് വേവിച്ച ഭക്ഷ്യവസ്തുക്കൾ, അമിതമായ പഞ്ചസാര ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ആഴ്ചകളോളം സൂക്ഷിക്കുന്ന പല ബേക്കറി പലഹാരങ്ങളും അവിശ്യന്തി ഭക്ഷണങ്ങളാണ്. പുതുതായി ശേഖരിച്ച തേൻ. ആയുർവേദ പ്രകാരം തേൻ ശേഖരിച്ച് ഒരു വർഷത്തിന് ശേഷം ഉപയോഗിക്കണം. പുതിയ തേൻ അവിശ്യന്തിയും ദഹിക്കാൻ പ്രയാസമുള്ളതുമാണ്. എന്നാൽ പഴകിയ തേൻ സ്രോതസ്സുകൾ തുറക്കുകയും അമിതവണ്ണത്തിന് പ്രതിവിധിയുമാണ്. പുതിയ അടക്ക, വെണ്ണ, ജങ്ക് ഫുഡുകൾ, ചിപ്സ്, വറുത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ എന്നിവയ്ക്കും അവിശ്യന്തി ഗുണമുണ്ട്. ഇഞ്ചി, കുരുമുളക് തുടങ്ങിയ സുഗന്ധ വ്യഞ്ജനങ്ങളും ത്രിഫല, മുതിര തുടങ്ങിയ കഷായ ഗുണമുള്ള സസ്യങ്ങളും സ്രോതസ്സുകളിലെ സ്രവങ്ങളുടെ അമിതമായ ഉൽപ്പാദനം തടയുന്നു. അവിശ്യന്തി ഗുണമുള്ള പദാർത്ഥങ്ങൾ അമിതമായി കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗങ്ങളിൽ പഞ്ചകർമ്മ ചികിത്സ ആവശ്യമായി വന്നേക്കാം. ചിട്ടയായ വ്യായാമം, ഓയിൽ മസാജ് തുടങ്ങിയവയും കാഞ്ചനാര ഗുഗുലും ത്രിഫല ഗുഗുലും നവക ഗുഗുലും തുടങ്ങിയ ഗുഗുലു അടങ്ങിയ ഔഷധങ്ങളും വേപ്പ്, കറിവേപ്പില എന്നിവയും അവിശ്യന്തി ഗുണം മൂലമുണ്ടാകുന്ന രോഗങ്ങൾക്ക് പ്രതിവിധിയാണ്. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ആയുർവേദത്തെ കുറിച്ച് കൂടുതൽ അറിയാൻ easyayurveda.com സന്ദർശിക്കുക.